ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ബി ക്യൂക്ക് റെസിപ്പീസ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഫ്രിഡ്ജ് എപ്പോഴും ക്ലീൻ ആയിട്ടിരിക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം, അതുപോലെ വെജിറ്റബിൾസൊക്കെ എങ്ങനെ ഓർഗനൈസ്ഡ് ആയിട്ട് വയ്ക്കാം എന്നൊക്കെ ഉള്ള ഒരു വീഡിയോയുമായിട്ടാണ്. നമ്മുടെയൊക്കെ ഹെൽത്തിൽ ഏറ്റവും അധികം പങ്ക് വഹിക്കുന്ന ഒന്നാണ് ഫ്രിഡ്ജ്, അല്ലേ? നമ്മളെന്നും കഴിക്കുന്ന ഫുഡും അതുപോലെ എന്നും കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന വെജിറ്റബിൾസും കഴിക്കാൻ ഉപയോഗിക്കുന്ന ഫ്രൂട്ട്സും എല്ലാം സൂക്ഷിക്കുന്നത് നമ്മൾ ഫ്രിഡ്ജിലാണ്. അപ്പോൾ ഈ ഫ്രിഡ്ജ് എപ്പോഴും ക്ലീൻ ആയിട്ടിരിക്കാനും അണുവിമുക്തമായിട്ടിരിക്കാനും നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മളൊക്കെ പലപ്പോഴും സമയമില്ലായ്മ കൊണ്ടും അതുപോലെ തന്നെ മടി കൊണ്ടും ഒക്കെ ഷോപ്പിൽ നിന്നും വെജിറ്റബിൾസ് വാങ്ങിക്കൊണ്ട് വന്നാൽ അതേപോലെ തന്നെ അതേ കവറിൽ ഇതേപോലെ വെജിറ്റബിൾ ട്രേയിൽ ഡംപ് ചെയ്യാറുണ്ടല്ലേ. അങ്ങനെ ചെയ്യുമ്പോൾ പല വെജിറ്റബിൾസും നമ്മൾ കാണാതെ പോകും, അതൊക്കെ ചില സമയത്ത് ചീഞ്ഞു പോകും. അതേപോലെ തക്കാളിയൊക്കെ ആണെങ്കിൽ ബാക്കിയുള്ള വെജിറ്റബിൾസിൻ്റെ അടിയിൽ പെട്ടിട്ട് ചീഞ്ഞു പോകും. ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പം നല്ലതുപോലെ നമ്മളൊന്ന് ഓർഗനൈസ് ചെയ്ത് വെച്ചാൽ ഈ ഒരു സംഗതിയൊന്നും ഉണ്ടാവില്ല. ഈ ഒരു വെജിറ്റബിൾ ട്രേയിൽ കുറച്ച് പൊടികളൊക്കെ ഉണ്ട്, ഞാനിതൊന്ന് ക്ലീൻ ആക്കി എടുക്കട്ടെ. ഫ്രിഡ്ജിൻ്റെ ഉൾഭാഗം 2 ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഏതെങ്കിലും ഒരു സൊല്യൂഷൻ വെച്ച് ക്ലീൻ ചെയ്യേണ്ടതാണ്. പവർ ഓഫ് ചെയ്ത് ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ മാറ്റി വെച്ചതിന് ശേഷം വേണം ക്ലീൻ ചെയ്യാനായിട്ട്. ഇതിനായിട്ട് കുറച്ച് വിനിഗർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് അങ്ങനെ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്യാവുന്നതാണ്. അതും അല്ലെങ്കിൽ വെള്ളത്തിൽ കുറച്ച് ബേക്കിംഗ് സോഡ മിക്സ് ചെയ്ത് ഈ ഒരു വെള്ളം തുണിയിൽ മുക്കി തുടച്ചെടുത്താൽ മതി. അപ്പോൾ അതൊന്നും ഞാനിവിടെ കാണിക്കുന്നില്ല, എല്ലാവരും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യം ഫ്രീസറിൽ എന്തൊക്കെയാണ് വെച്ചിരിക്കുന്നതെന്ന് കാണാം. ഇതിൽ ഐസ്ക്രീം വെച്ചിട്ടുണ്ട്, പിന്നെ അതേപോലെ ചിക്കൻ വെച്ചിട്ടുണ്ട്. ചിക്കൻ ഇന്ന് യൂസ് ചെയ്യാനുള്ളതാണ്, അത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ബോക്സിൽ ഞാൻ പനീർ വെച്ചിട്ടുണ്ട്. പനീർ നമുക്ക് അധിക ദിവസം താഴെ വയ്ക്കാൻ പറ്റില്ല. 1-2 ദിവസത്തിനുള്ളിലൊക്കെ യൂസ് ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് താഴെ വയ്ക്കാം. കുറേ ദിവസം സ്റ്റോർ ചെയ്യേണ്ടതാണെങ്കിൽ നമ്മൾ അത് ഫ്രീസറിൽ തന്നെ വെക്കേണ്ടതാണ്. പിന്നെ ചിരകിയ തേങ്ങ ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചെറിയ ബോക്സുകളിലൊക്കെ തേങ്ങ ആണ് നമുക്കിവിടെ വലിയ ബോക്സിലാണ് കിട്ടുന്നത്. അത് ഓരോ ദിവസത്തേക്കുള്ളത് ഞാൻ ചെറിയ ചെറിയ ബോക്സിലാക്കി വെച്ചതാണ്. അപ്പോൾ നമ്മൾ വലിയ ബോക്സ് ഒന്നിച്ച് പുറത്ത് വെച്ച് ഡീഫ്രോസ്റ്റ് ചെയ്ത് പിന്നെ അത് ഉള്ളിലേക്ക് എടുത്ത് വെക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ ചെറിയ ബോക്സുകളിൽ ഓരോ ദിവസത്തേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ആക്കി വെച്ചാൽ മതി. ഇത് കുറച്ച് ദിവസം മുൻപ് വാങ്ങിച്ച തേങ്ങയാണ്, അതാണ് ഇനി യൂസ് ചെയ്യേണ്ടത്. അതുകൊണ്ട് ഞാനത് ഫ്രീസറിൻ്റെ ഡോറിൽ വെച്ചിട്ടുണ്ട്. ഈ 3 ബോക്സിൽ ഫിഷാണുള്ളത്. ഓരോ ദിവസത്തേക്കും ഉള്ളത് ഓരോ ബോക്സിൽ എടുത്തു വെച്ചതാണ്. ഇത് ബോക്സിൽ വെച്ചതിന് ശേഷം വെള്ളം ഒഴിച്ച് അങ്ങനെയാണ് ഞാൻ ഫ്രീസറിൽ സ്റ്റോർ ചെയ്യുന്നത്. അങ്ങനെ വെച്ചാൽ എത്ര ദിവസം വേണമെങ്കിലും ഫിഷ് ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. ഫിഷും മീറ്റും ഒക്കെ നമുക്ക് അങ്ങനെ സ്റ്റോർ ചെയ്യാവുന്നതാണ്. അതൊന്നിച്ച് ഒരു ബോക്സിലിട്ട് വയ്ക്കാതെ ഓരോ ദിവസത്തേക്കുള്ളത് ഓരോ ബോക്സുകളിലാക്കി വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഈ ഒരു ബോക്സിൽ പനീറാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പനീർ വലിയ ബ്ലോക്കായിട്ടാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ ആ ബ്ലോക്ക് ഒന്നിച്ച് ഞാൻ ഫ്രീസറിൽ വെച്ചതല്ല, അത് കട്ട് ചെയ്ത് ചെറിയ പീസാക്കി സിപ്ലോ കവറുകളിലാക്കി ഓരോ ദിവസത്തേക്കുള്ളത് സിപ്ലോ കവറുകളിലാക്കിയിട്ട് ബോക്സിൽ വെച്ചതാണ്. വലിയ ബ്ലോക്ക് ഒന്നിച്ച് ഫ്രീസറിൽ വെക്കുമ്പോൾ നമുക്ക് പിന്നെ എടുത്ത് കട്ട് ചെയ്യാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഇതുപോലെ ക്യൂബ്സ് ആക്കി കട്ട് ചെയ്ത് ഓരോ ദിവസത്തേക്കുള്ളത് ഓരോ സിപ്ലോ കവറിലാക്കി ഇതുപോലെ വെക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിരിക്കും. ഓരോ ദിവസവും നമുക്ക് കറിയോ എന്താണ് നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു 10 മിനിറ്റ് മുൻപ് എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. നല്ല ഫ്രഷ് പനീർ പോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഫ്രീസറിൻ്റെ ഡോറിലാണ് ഞാൻ ഐസ് ട്രേ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഫ്രീസറിൽ വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് താഴത്തെ തട്ടുകളിലൊക്കെ എന്താണ് വെച്ചിരിക്കുന്നത്, എങ്ങനെയാണ് ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് കാണിക്കാം. ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുള്ള ഷെൽഫിലൊക്കെ ഇതുപോലെ ഫ്രിഡ്ജ് ലൈനർ വയ്ക്കുകയാണെങ്കിൽ നമുക്ക് എടുത്ത് ക്ലീൻ ചെയ്യാനൊക്കെ വളരെ ഈസി ആയിരിക്കും. അതേപോലെ എപ്പോഴും നീറ്റായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ലൈനറൊക്കെ വയ്ക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഞാനിപ്പോൾ ഈ ഒരു ടൈപ്പ് ലൈനറാണ് വെച്ചിരിക്കുന്നത്. ഇതിന് പകരം ക്ലിംഗ് റാപ്പ് വെച്ചാലും മതി. അപ്പോൾ ഈ ലൈനർ നമുക്ക് ആമസോണിലും അതേപോലെ സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഇനി നമുക്ക് വെജിറ്റബിൾസൊക്കെ എങ്ങനെയാണ് ഓർഗനൈസ് ചെയ്ത് വെക്കേണ്ടതെന്ന് ഞാൻ കാണിക്കാം. കുറച്ച് വെജിറ്റബിൾസ് ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് മല്ലിയില എടുക്കാം. മല്ലിയില മാസങ്ങളോളം ഫ്രിഡ്ജിൽ ഫ്രഷായിട്ടിരിക്കാൻ എങ്ങനെയാണ് സ്റ്റോർ ചെയ്യേണ്ടത് എന്നുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ
മുൻപ് ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഡീറ്റെയിൽഡായിട്ട് പറയുന്നില്ല. നമ്മൾ ഈ മല്ലിയിലയും അതുപോലെയുള്ള ഇലവർഗ്ഗങ്ങളൊക്കെ സ്റ്റോർ ചെയ്യുമ്പോൾ ഒട്ടും തന്നെ നനവുണ്ടാവാൻ പാടില്ല. മോയ്സ്ചർ കണ്ടൻറ്റ് ഉള്ളപ്പോഴാണ് പെട്ടെന്ന് ഈ ഇലവർഗ്ഗങ്ങളൊക്കെ കേടുവരുന്നത്. ഞാനിത് കഴുകിയിട്ടൊന്നുമല്ല സ്റ്റോർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ വേര് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതേപോലെ ഒരു ബോക്സിലാണ് ഞാനിത് സ്റ്റോർ ചെയ്ത് വയ്ക്കുന്നത്. ബോക്സിൻ്റെ അടിയിലേക്ക് നമുക്കൊരു ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കാം. ഇതിലുള്ള മോയ്സ്ചറൊക്കെ അബ്സോർബ് ചെയ്യാനായിട്ടാണ് ടിഷ്യൂ പേപ്പർ നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം മല്ലിയില ഇതിന് മുകളിലേക്ക് വയ്ക്കാം. കുറച്ച് മല്ലിയില ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്. അത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യാനായിട്ട് എടുക്കുന്ന ഒരു ബോക്സിലേക്ക് വയ്ക്കാനാണ്. അപ്പോൾ ഇതേപോലെ മല്ലിയില വെച്ചതിന് ശേഷം അതിന് മുകളിലേക്ക് നമുക്കൊരു ടിഷ്യൂ പേപ്പറും കൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് ബോക്സ് അടച്ച് അത് ഫ്രിഡ്ജിലേക്ക് വെക്കാം. അടുത്തത് കറിവേപ്പിലയാണ്. കറിവേപ്പിലയും നമ്മൾ മല്ലിയില വെച്ച പോലെ തന്നെ സ്റ്റോർ ചെയ്യാവുന്നതാണ്. പക്ഷേ ഞാൻ അങ്ങനെയല്ല സ്റ്റോർ ചെയ്യുന്നത്. ഞാനിതൊരു കുപ്പിയിലിട്ടിട്ട് അത് ഫ്രിഡ്ജിൻ്റെ ഡോറിലാണ് സ്റ്റോർ ചെയ്യുന്നത്. കുറച്ച് കറിവേപ്പില ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്. നേരത്തെ മല്ലിയില മാറ്റി വെച്ച പോലെ തന്നെ ഡെയിലി യൂസ് ചെയ്യാനുള്ള ഒരു ബോക്സിലേക്ക് വെക്കാനാണ്. ഇപ്പോൾ കറിവേപ്പിലയിലും ഒട്ടും നനവൊന്നും ഉണ്ടാകാൻ പാടില്ല. ഈർപ്പം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഉണങ്ങിയതിന് ശേഷം വേണം നമ്മൾ കുപ്പിയിലിട്ട് വയ്ക്കാനായിട്ട്. അപ്പോൾ ഞാനിതാ ഈ ഒരു കുപ്പിയിലേക്ക് കറിവേപ്പിലയൊക്കെ ഇട്ട് വയ്ക്കുകയാണ്. അതിനുശേഷം നമുക്കിത് അടച്ചു വയ്ക്കാം. അടുത്തത് പച്ചമുളകാണ്. പച്ചമുളക് സൂക്ഷിക്കുമ്പോൾ അതിൻ്റെ ഞെട്ട് ഇതേപോലെ മാറ്റിയതിന് ശേഷം വേണം സൂക്ഷിക്കാനായിട്ട്. അതുപോലെ തന്നെ ഒട്ടും തന്നെ ഈർപ്പമൊന്നും ഉണ്ടാവാൻ പാടില്ല. ഇതും ഞാൻ ഇങ്ങനെ ഒരു ബോക്സിലാണ് സ്റ്റോർ ചെയ്ത് വയ്ക്കുന്നത്. ബോക്സിൽ ടിഷ്യൂ പേപ്പർ വെച്ചതിന് ശേഷം അതിന് മുകളിലേക്ക് നമ്മുടെ ക്ലീനാക്കി വെച്ചിരിക്കുന്ന പച്ചമുളക് വെച്ച് കൊടുക്കാം. അതിനുശേഷം അതിന് മുകളിലും ഇതേപോലെ തന്നെ ഒരു ടിഷ്യൂ വെച്ചതിന് ശേഷം നമുക്ക് ബോക്സ് അടച്ച് അത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇനിയുള്ളത് ക്യാരറ്റാണ്. ക്യാരറ്റ് ഞാൻ ഇതേപോലെയുള്ള ക്ലിംഗ് റാപ്പ് കൊണ്ട് പൊതിഞ്ഞാണ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത്. ഓരോ ക്യാരറ്റും ഇതുപോലെ പൊതിഞ്ഞെടുക്കാം. ക്ലിംഗ് റാപ്പ് അല്ലെങ്കിൽ നമുക്ക് അലുമിനിയം ഫോയിലിലും ഇത് പൊതിഞ്ഞെടുക്കാവുന്നതാണ്. അലുമിനിയം ഫോയിലാകുമ്പോൾ നമുക്കിത് കാണാൻ പറ്റില്ല ഉള്ളിൽ എന്താണുള്ളതെന്ന്. ക്ലിംഗ് റാപ്പ് ആകുമ്പോൾ നന്നായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ഓരോന്നും നമുക്കിതേപോലെ പൊതിഞ്ഞെടുക്കാം. അതും അല്ലെങ്കിൽ ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞിട്ടും വയ്ക്കാവുന്നതാണ്. ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ് വയ്ക്കുന്നത് അത്രയ്ക്കൊരു ഹെൽത്തി അല്ല. ഇങ്ങനെ കവർ ചെയ്തതിന് ശേഷം ഇതേപോലുള്ള ഒരു ട്രേയിലേക്ക് നമുക്കിത് വെച്ച് കൊടുക്കാം. ഇനി അടുത്തത് കുക്കുംബറാണ്. നനവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുടച്ചതിന് ശേഷം നമുക്ക് ക്യാരറ്റ് കവർ ചെയ്തെടുത്ത പോലെ ക്ലിംഗ് റാപ്പിൽ ഇത് കവർ ചെയ്തെടുക്കാം. ക്യാരറ്റ് വെച്ചിരിക്കുന്ന അതേ ട്രേ തന്നെയാണ് ഞാൻ കുക്കുംബറും വയ്ക്കുന്നത്. അപ്പോൾ സാലഡിനൊക്കെ എടുക്കാനായിട്ട് നമുക്ക് സൗകര്യമായിരിക്കും. അടുത്തത് കുമ്പളങ്ങയാണ്. ചെറിയൊരു പീസായിട്ട് തന്നെയാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. ഇത് ക്ലിംഗ് റാപ്പിൽ പൊതിഞ്ഞ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. സൈഡിൽ ചെറിയൊരു ഹോളുണ്ട്. അപ്പോൾ നമുക്കിത് ഒന്നുകൂടെ നന്നായിട്ട് പൊതിഞ്ഞ് വയ്ക്കാം. ഇനി ചെറുനാരങ്ങ നമുക്ക് ഇതേപോലെയുള്ള ഒരു ഗ്ലാസിൻ്റെ കുപ്പിയിൽ ഇട്ടതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതുപോലെ വയ്ക്കുകയാണെങ്കിൽ കുറേ കാലം ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. ഇഞ്ചിയും ഞാൻ ഇതേപോലെ കുപ്പിയിലാണ് സ്റ്റോർ ചെയ്യുന്നത്. ഇത് വലിയ കഷ്ണങ്ങളാണ്. അപ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കി കുപ്പിയിലേക്ക് ഇട്ടതിന് ശേഷം വെള്ളം ഒഴിച്ച് നമുക്ക് സ്റ്റോർ ചെയ്യാവുന്നതാണ്. കുപ്പിയുടെ വലുപ്പത്തിനനുസരിച്ച് കഷ്ണങ്ങളാക്കിയാൽ മതി. ഇങ്ങനെ വയ്ക്കുകയാണെങ്കിൽ ഒരുപാട് കാലം ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നതാണ്. ഈ വെള്ളം ഡെയിലി മാറ്റി കൊടുക്കണം. ഇതൊരു ചെറിയ വെള്ളരിയാണ്. ഇതും ഞാനൊരു ക്ലിംഗ് റാപ്പിൽ കവർ ചെയ്തെടുക്കുകയാണ്. ഒരു ചെറിയ കഷ്ണം ക്യാബേജ് ഉണ്ട്. ഇത് ഓൾറെഡി ഒരു ക്ലിംഗ് റാപ്പിൽ പൊതിഞ്ഞ് തന്നെയാണ് വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ ഉള്ളത് മത്തൻ്റെ കഷ്ണമാണ്. മത്തൻ നമ്മൾ സ്റ്റോർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ കുരുവുള്ള ഭാഗം നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. അതൊക്കെ നമ്മൾ റിമൂവ് ചെയ്തതിന് ശേഷം വേണം സ്റ്റോർ ചെയ്യാനായിട്ട്. ഇത് റിമൂവ് ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ മത്തൻ കേടുവരുന്നതാണ്. ഇതിപ്പോൾ ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഒന്നുകിൽ ക്ലിംഗ് റാപ്പ് കൊണ്ട് പൊതിഞ്ഞ് നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാവുന്നതാണ്. അതും അല്ലെങ്കിൽ ചെറിയ കഷ്ണങ്ങളാക്കി ഒരു ബോക്സിൽ നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് കഷ്ണങ്ങളാക്കി ബോക്സിലിട്ടിട്ടാണ് ഫ്രിഡ്ജിലേക്ക് വയ്ക്കുന്നത്. വെളുത്തുള്ളി ശരിക്കും ഫ്രിഡ്ജിൽ വെക്കേണ്ട കാര്യമില്ല, പുറത്ത് തന്നെ സൂക്ഷിക്കാവുന്നതാണ്.
പക്ഷേ ഞാനിവിടെ നല്ല ചൂടായതുകൊണ്ട് ഫ്രിഡ്ജിൽ തന്നെയാണ് സൂക്ഷിക്കാറ്. അപ്പോൾ ഇത് ഞാനൊരു ബോക്സിലിട്ട് അടച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. ഇനിയുള്ളത് തക്കാളിയാണ്. തക്കാളി നമ്മൾ ഇതുപോലെ ബോക്സിലിട്ട് അടച്ചൊന്നും സൂക്ഷിക്കേണ്ട കാര്യമില്ല, തുറന്ന് തന്നെ വെക്കാവുന്നതാണ്. അതുപോലെ ബാക്കിയുള്ള പച്ചക്കറികളുടെ കൂടെ വെച്ചാൽ ഇത് ചീഞ്ഞു പോകും, അതൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഞാനിതൊരു ട്രേയിൽ ഇതുപോലെ തുറന്ന് തന്നെയാണ് ഫ്രിഡ്ജിൽ വയ്ക്കുന്നത്. പച്ചമാങ്ങയാണ്, നല്ല പച്ചമാങ്ങ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിന് കുറച്ച് നനവുണ്ട്. ഇതൊന്ന് തുടച്ചതിന് ശേഷം നമുക്ക് ക്ലിംഗ് റാപ്പിൽ പൊതിഞ്ഞ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. വെണ്ടയ്ക്കും ചെറിയൊരു നനവുണ്ട്, അതൊന്ന് തുടച്ചതിന് ശേഷം ഇതൊരു ബോക്സിലാണ് ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത്. നേരത്തെ മല്ലിയിലയൊക്കെ വെച്ചതുപോലെ തന്നെ ബോക്സിൻ്റെ അടിയിൽ ഇതുപോലെ ടിഷ്യൂ പേപ്പർ വെച്ചതിന് ശേഷം അതിന് മുകളിൽ വെണ്ടയ്ക്ക വെക്കാം. എന്നിട്ട് അതിന് മുകളിൽ ടിഷ്യൂ പേപ്പർ വെച്ച് നമുക്ക് ബോക്സ് അടച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കാവുന്നതാണ്. ഇനി ഞാൻ വേറൊരു ബോക്സ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ദിവസവും യൂസ് ചെയ്യാനുള്ള ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ പച്ചമുളക്, മല്ലിയില, കറിവേപ്പില ഇതൊക്കെ ഇങ്ങനെ ഒരു ബോക്സിൽ വെച്ച് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഡെയിലി എല്ലാ ബോക്സും എടുത്ത് തുറക്കുന്നതിന് പകരം ഈ ഒരു ബോക്സ് മാത്രം എടുത്താൽ മതി. ഇത് നമ്മൾ ദിവസവും യൂസ് ചെയ്യുന്ന സാധനങ്ങളാണല്ലോ, പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും മല്ലിയിലയും കറിവേപ്പിലയൊക്കെ. അപ്പോൾ ഇതുപോലെ വെക്കുകയാണെങ്കിൽ നമുക്ക് സൗകര്യമായിരിക്കും. ഇത് എടുത്ത് കഴിയാറാവുമ്പോൾ ഒന്ന് റീഫിൽ ചെയ്താൽ മതി. ഇതെല്ലാം ഫ്രിഡ്ജിൽ എവിടെയൊക്കെയാണ് വെക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ താഴെയുള്ള വെജിറ്റബിൾ ട്രേയിൽ ഞാൻ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടുണ്ട്. അതിന് മുകളിലേക്കാണ് വെജിറ്റബിൾസൊക്കെ വെച്ചിരിക്കുന്നത്. കറി വെക്കാനുള്ള ഐറ്റംസൊക്കെയാണ് താഴെ വെജിറ്റബിൾ ട്രേയിൽ ഞാൻ വെച്ചിരിക്കുന്നത്. ഇത് മുരിങ്ങയിലയാണ്. ഇത് ഞാൻ വാങ്ങിച്ച പോലെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. മുരിങ്ങയില എപ്പോഴും നമ്മൾ വാങ്ങിച്ച് 1-2 ദിവസത്തിനുള്ളിൽ തന്നെ യൂസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇന്ന് തന്നെ യൂസ് ചെയ്യാനുള്ളതാണ് മുരിങ്ങയില, അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ മത്തനും കുമ്പളങ്ങയും മാങ്ങയും വെള്ളരിയും ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിന് തൊട്ട് മുകളിലുള്ള തട്ടിലാണ് തക്കാളിയും ക്യാബേജും വെച്ചിരിക്കുന്ന ട്രേ വെച്ചിരിക്കുന്നത്. തൊട്ടടുത്ത് തന്നെ കുക്കുംബറും ക്യാരറ്റും വെച്ചിരിക്കുന്ന ട്രേ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്താണ് ഇഞ്ചിയും ചെറുനാരങ്ങ ഇട്ട് വെച്ചിരിക്കുന്ന 2 കുപ്പികളും വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ തൊട്ട് മുകളിലുള്ള തട്ടിലാണ് ഫ്രൂട്ട്സ് വെച്ചിരിക്കുന്ന ട്രേ വെച്ചിരിക്കുന്നത്. ആപ്പിളും ഓറഞ്ചും മുന്തിരിയൊക്കെ ഉണ്ട്. മുന്തിരി ഞാൻ സിപ്ലോ കവറിലാക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. 2 ടൈപ്പ് മുന്തിരിയുണ്ട്. ഇതിൻ്റെ അടുത്തേക്ക് ഞാൻ വെണ്ടയ്ക്ക വെച്ചിരിക്കുന്ന ബോക്സ് വയ്ക്കുകയാണ്. ഇനി പച്ചമുളകും വയ്ക്കാം. മല്ലിയില വെച്ചിരിക്കുന്ന ബോക്സ് ഇവിടെ വയ്ക്കാം. വെളുത്തുള്ളി ഇതിന് മുകളിലായിട്ട് വയ്ക്കുകയാണ്. മുട്ട ഞാൻ ഫ്രിഡ്ജിൻ്റെ ഡോറിലുള്ള എഗ് ട്രേയിലാണ് വെച്ചിരിക്കുന്നത്. പുതുതായി വാങ്ങിച്ചത് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഡെയിലി യൂസ് ചെയ്യാനുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില അതൊക്കെ വെച്ച ബോക്സ് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ വെച്ചിട്ടുണ്ട്. ഇത് ഏറ്റവും മുകളിലത്തെ തട്ടാണ്. ഇവിടെ കുറച്ച് സ്പേസ് ബാക്കിയുണ്ട്. ഇവിടെയാണ് ഞാൻ ബാക്കിയുള്ള ഫുഡൊക്കെ വെക്കുന്നത്. ബാക്കിയുള്ള ഫുഡ് എപ്പോഴും നമ്മൾ ഈ ഒരു തട്ടിൽ തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ എടുക്കാൻ മറന്നു പോവില്ല, ഇവിടെ തന്നെ നോക്കിയാൽ മതിയാവും. ഫ്രീസറിൻ്റെ തൊട്ടടിയിലുള്ള തട്ടിലാണ് ഞാൻ ഡയറി പ്രോഡക്റ്റ്സ് ഒക്കെ വെച്ചിരിക്കുന്നത്. ഈ ഒരു ട്രേയിൽ ബട്ടർ, ചീസ് ഇതെല്ലാം വെച്ചിട്ടുണ്ട്. ഇത് എടുത്ത് കഴിയാറായ ബട്ടറിൻ്റെ ബോക്സാണ്. പുതിയൊരു ബോക്സ് വാങ്ങിച്ചിട്ടുണ്ട്, അതിന് തൊട്ട് താഴെ വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് ചീസാണ്. ചീസ് സ്ലൈസും അതേപോലെ ചീസ് ടിപ്പും ഷ്രെഡഡ് ചീസും ഒക്കെ ഉണ്ട്. അതൊക്കെ ഈ ഒരു ട്രേ തന്നെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഫ്രീസറിൻ്റെ തൊട്ടടിയിലുള്ള തട്ടിൽ തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. അവിടെ ആകുമ്പോൾ കുറച്ച് തണുപ്പ് കൂടുതലുണ്ടാവുമല്ലോ. അപ്പോൾ ഡയറി പ്രോഡക്റ്റ്സൊക്കെ ഇങ്ങനെ ഫ്രീസറിൻ്റെ തൊട്ടടിയിൽ തന്നെ വെക്കാം. തൈര് ഇവിടെ വെക്കണമെന്നൊന്നുമില്ല, പക്ഷേ ഞാനിവിടെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇനി ഫ്രിഡ്ജിൻ്റെ ഡോറിൽ ഏറ്റവും താഴെയുള്ള റാക്കിൽ ഞാൻ കോക്കനട്ട് മിൽക്ക് പൗഡറും അതേപോലെ തന്നെ ചാറ്റ് മസാലയുടെ ഒരു പാക്കറ്റും വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ യൂസ് ചെയ്യുന്നതാണ്, നമ്മളെപ്പോഴൊന്നും യൂസ് ചെയ്യില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജിലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ നെയ്യ്, സോസ്, അതുപോലെ കറിവേപ്പില, മോര്, പാല് ഇതൊക്കെ ഈ ഒരു ഷെൽഫിൽ വെച്ചിട്ടുണ്ട്. ഏറ്റവും മുകളിലത്തെ ഷെൽഫിൽ ഈ ഒരു ബോക്സിൽ ഈസ്റ്റാണ് വെച്ചിരിക്കുന്നത്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് പൊട്ടിച്ച പാക്കറ്റൊക്കെ റബ്ബർ ബാൻഡിട്ട് ഈ ഒരു ബോക്സിൽ വെച്ചിട്ടുണ്ട്. പിന്നെ എഗ് ട്രേ വെച്ചിട്ടുണ്ട്.
അതിന് തൊട്ട് താഴെയായിട്ട് ഉപ്പിലിട്ട മാങ്ങ, അതേപോലെ ഇത് ഉണങ്ങിയ തേങ്ങയാണ് നമ്മൾ കറിയിലൊക്കെ വറുത്തിടാനായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ ചോക്ലേറ്റ്, ഇതെല്ലാം വെച്ചിട്ടുണ്ട്. ഈ ഒരു ബോക്സിൽ ഞാൻ യൂസ് ചെയ്ത് ബാക്കി വന്ന കഷ്ണങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഉള്ളിയുടെ ഒരു കഷ്ണമുണ്ട്, ക്യാരറ്റ്, ചെറുനാരങ്ങ, ഇതൊക്കെ ഓരോ പീസുണ്ട്. ഇത് ഈ ഒരു ബോക്സിലാണ് ഞാൻ വയ്ക്കാറ്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം എടുത്ത് യൂസ് ചെയ്യാനായിട്ട് സൗകര്യമായിരിക്കും. പിന്നെ ഫ്രിഡ്ജിൽ ബാഡ് സ്മെല്ലൊന്നും വരാതിരിക്കാനായിട്ട് ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പാത്രത്തിൽ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ടതിന് ശേഷം അതിൻ്റെ അടപ്പിൽ കുറച്ച് ഹോൾസ് ഇട്ട് അത് ഫ്രിഡ്ജിൽ വയ്ക്കുക. അപ്പോൾ ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല. ബേക്കിംഗ് സോഡയ്ക്ക് ബാഡ് സ്മെല്ലൊക്കെ അബ്സോർബ് ചെയ്യാനുള്ളൊരു കഴിവുണ്ട്. അപ്പോൾ ബാക്കിയുള്ള സ്പേസിൽ നമുക്ക് ബാക്കി വന്ന ഫുഡൊക്കെ വയ്ക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ ബാഡ് സ്മെല്ല് വരാതിരിക്കാനായിട്ട് ഒന്നുകിൽ ബേക്കിംഗ് സോഡ യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ ചെറുനാരങ്ങയുടെ തൊലിയോ, അതുപോലെ ചെറുനാരങ്ങ രണ്ടായി മുറിച്ച് അതോ, അല്ലെങ്കിൽ ഓറഞ്ചിൻ്റെ തൊലിയോ ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഈ മുകളിലത്തെ തട്ടിലുള്ള ബാക്കിയുള്ള സ്പേസിൽ നമുക്ക് ബാക്കി വന്ന ഫുഡ് വെച്ച് കൊടുക്കാം. ഇതുപോലെ നമ്മൾ ഓർഗനൈസ് ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ ഒരിക്കലും പച്ചക്കറികളൊന്നും കേടുവന്ന് പോവുകയില്ല. നമ്മൾ ശ്രദ്ധിക്കാതെ വിട്ടുപോയ പച്ചക്കറികൾ ചീഞ്ഞ് പോവുകയില്ല. അപ്പോൾ ചീഞ്ഞ പച്ചക്കറികളൊക്കെ ഇരിക്കുമ്പോഴാണ് ഫ്രിഡ്ജിന് ബാഡ് സ്മെല്ലൊക്കെ വരുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മൾ കേടുവന്ന പച്ചക്കറികളോ കേടുവന്ന ഫുഡോ ഒന്നും ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പാടുള്ളതല്ല. അതേപോലെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ എല്ലാ സാധനങ്ങളും എടുത്ത് കളയുകയും വേണം. ഒരിക്കലും ഫ്രിഡ്ജിൽ സൂക്ഷിക്കരുത്. അതുപോലെ ഫ്രിഡ്ജിൽ പാലോ കറികളോ ഒക്കെ തൂത്ത് പോയിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ അത് തുടച്ച് ക്ലീൻ ആക്കേണ്ടതാണ്. അതുപോലെ തന്നെ കുറേ ദിവസത്തേക്കൊക്കെ ഉള്ള ഹോളിഡേക്ക് പോകുമ്പോൾ ഫ്രിഡ്ജിലുള്ള എല്ലാ സാധനങ്ങളും മാറ്റി ഫ്രിഡ്ജ് ക്ലീൻ ചെയ്ത് തുടച്ച് വൃത്തിയാക്കി ഫ്രിഡ്ജ് ഓഫ് ചെയ്ത് ഡോറുകളൊക്കെ തുറന്നിടുന്നത് നന്നായിരിക്കും. കുറച്ച് ക്ഷമയോടുകൂടി ഇതുപോലൊക്കെ ചെയ്താൽ നമ്മുടെ ഫ്രിഡ്ജ് എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. അതുപോലെ ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ അണുവിമുക്തമായിരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം. താങ്ക് യു. ബൈ ബൈ.